ഹലോ, അപ്പോൾ ഇതൊരു ക്രിക്കറ്റ് വ്ളോഗാണ്. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ക്രിക്കറ്റ് വ്ളോഗാണ്. അപ്പോൾ ഇതിപ്പോൾ ക്രിക്കറ്റ് വ്ളോഗ് ഞാൻ ചെയ്യാൻ കാരണം നമ്മൾ ഇന്ന് മാച്ചിന് വന്നിട്ടുള്ളത് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലാണ്, വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ. അപ്പോൾ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൻ്റെ ഒരു വ്യൂവും അതിൻ്റെ ഒരു ഭംഗിയും അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ടീമിൻ്റെ മാച്ചിൻ്റെ ഞാൻ കളിക്കുന്ന പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഒപ്പിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒപ്പിയെടുത്ത് കാണിച്ചു തരാം. റണ്ണടിക്കണേന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്താ സ്റ്റേഡിയത്തിലൊന്നും പോകാതെ ഗ്രൗണ്ടിൽ നിന്ന് കാട്ടിൽ നിന്ന് വന്നുകൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്? കാടല്ല, ദിസ് ഈസ് ആദിത്യ നേച്ചർ റിസോർട്ട് ആൻഡ് സ്പാ, വയനാട് നമ്മുടെ വൈത്തിരിയിൽ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഞങ്ങൾ ഒരു 8 പേരുണ്ട്. ബാക്കി ആളുകൾ ഇന്ന് വരും. ഞങ്ങൾക്ക് പിന്നെ വേറെ പണിയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ വന്ന് റിസോർട്ടിൽ റൂം എടുത്ത് ഇവിടെ കിടിലനായിട്ട് തങ്ങി. അപ്പോൾ എന്നാൽ പിന്നെ ഇവിടെ നിന്ന് ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എന്നുള്ളൊരു ഉദ്ദേശം കൂടി എനിക്കുണ്ട്. ഇനി നിങ്ങളാരെങ്കിലും വയനാട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവട്ടെ. കാരണം നല്ല പ്രൈസാട്ടോ, നല്ല പ്രൈസാണ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിങ് ആണ്, നല്ല കിടിലൻ ആംബിയൻസ് ആണ്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസിൽ വേറെ ലെവൽ വില്ലാസ്. അതായത് വില്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വില്ലയ്ക്കകത്ത് 2 ബെഡ്റൂം ഉണ്ടാവും. 2 ബെഡ്റൂമും ഒരു ചെറിയ കിച്ചൺ, ഒരു ഹാള്. അത് ഇങ്ങനത്തെ സെറ്റപ്പിലാണ്. മൊത്തം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കാട് വൈബ് കിട്ടും. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു കാട് വൈബ് സെറ്റാണ്, ഒന്നും പറയാനില്ല. അതായത് ചോദിക്കാം നടന്നു പോകുമ്പോടാ മൊത്തം ഒരു ഫോറസ്റ്റ് വൈബ്. രാവിലെ തന്നെ നീച്ച് നോക്കുമ്പോൾ നമ്മുടെ വില്ലേൻ്റെ മുകളിൽ കുറേ കുരങ്ങന്മാരൊക്കെ ഇരുന്ന് കളിക്കുന്നതിൻ്റെ വിഷ്വൽസൊക്കെ ഞാനിവിടെ വയ്ക്കാം. ചടപ്പടി ആടി ഓടി അവർ ഉല്ലസിച്ച് കളിക്കുകയായിരുന്നു. ആൻഡ് ഇതാ ഇങ്ങനെയായിട്ടത് പരന്ന് കിടക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഞങ്ങൾ മാച്ച് കളിക്കാൻ പോകുമ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്. ഞങ്ങൾ മലപ്പുറത്തായതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും മാച്ച് കളിക്കാൻ പോകുന്ന സമയത്ത് ദൂര സ്ഥലങ്ങളിലിട്ട്, അപ്പോൾ നമ്മൾ വയനാടാണ് വന്നത്. വയനാട് നമുക്ക് അത്യാവശ്യം ദൂരമുണ്ട്, 3 മണിക്കൂർ ഞങ്ങൾക്ക് ചുരമൊക്കെ കയറി വരണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഉച്ചയ്ക്കാണ് മാച്ച്. അപ്പം പിന്നെ എവിടെയും പയ്യണ്ടേ ഇങ്ങോട്ടാ ബൗണ്ടീൻ്റെ കളറാ. ഓക്കെ, ബൈ. കുറേ അധികം നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം എന്താ അറിയുക, സീനാണ്. നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മൊബൈൽ ഫോണ് പഴംപൊരിയാണെന്ന് വിചാരിച്ചിട്ട് ഇവന്മാർ തട്ടിക്കൊണ്ട് പോകും. പറയാൻ പറ്റില്ല. ഇവന്മാരെ ഇന്നൊരു മാന്ത് കിട്ടാൻ എനിക്ക് വയ്യ. എന്താ ചെറിഞ്ഞു നോക്കുന്നത്? ഓക്കെ, സോ അപ്പോൾ നമ്മളെ ടീമിലെ ബാക്കിയുള്ള ആളുകൾ എന്താണെങ്കിലും ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ ഗ്രൗണ്ടിലെത്തും. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടുന്ന് നൈസായിട്ട് ഇറങ്ങിയിട്ട് നമ്മളും ഗ്രൗണ്ടിലെത്തുന്നതാണ്. ആൻഡ് ഇതാണ് ഇവിടുത്തെ പ്ലേ ഏരിയ. ഇന്നലെ വന്നതുകൊണ്ട് പ്ലേ ഏരിയ അധികം യൂസ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ അത്യാവശ്യം നല്ലൊരു പ്ലേ ഏരിയ ഉണ്ട്, ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്, ഒരു ഹാമക്ക് ഉണ്ട്, പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്ലേ ഏരിയ ഉണ്ട്. പ്ലേ ഏരിയയിൽ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം കുട്ടികളൊക്കെ വന്ന് കളിക്കാനുള്ള പ്ലേ റൂം വേറെയാണ്. അവിടെ ചെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗെയിം റൂം വേറെ ഉണ്ട്. ഇത് ജസ്റ്റ് ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ വോളിബോൾ കളിക്കാം, ബാസ്ക്കറ്റ് ബോൾ കളിക്കാം, ഹാമക്കിലൊന്ന് ആടാം, പിന്നെ ഒന്നിരുന്ന് വർത്താനം പറയാം, ഷട്ടിൽ കളിക്കാം. സോ അങ്ങനത്തെ ഒരു മെച്യൂറായിട്ടുള്ള ആളുകൾക്ക് ആഹാ ചാടിയാ ഒന്നുകൂടി ചാടി, എന്തായാലും വീഡിയോ ആണ്. എന്തോ ആണേ ചാടി, ഞാൻ പൂളിൽ ആരെങ്കിലും ചാടട്ടെ വിചാരിച്ചേക്ക. അപ്പോൾ നമ്മളെ കുറച്ച് പയ്യന്മാർ ഇവിടെ പൂളിൽ ചാടുന്നുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് പൂളിക്ക് ഞാൻ രാവിലെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ആരും പൂളിൽ ചാടില്ല. പൂളെങ്ങനെ കാണിച്ചു തരാൻ നമുക്ക് നിന്നപ്പോഴാണ് നമ്മളെ ഏക്കന്മാർ പൂളിൽ ചാടുന്നുണ്ട്. എടാ ചാടറാ, അത് പറ്റില്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. ചാട്, ഒരു 2 ചാട്ടം ചാട്. എടാ അങ്ങനെങ്കിലും ഇതിൻ്റെ വീഡിയോ ഒന്ന് വൈറലാവട്ടെ, 2 ചാട്ടെങ്കിലും ചാട്. എവിടെ? ഭവാനി. ഓക്കെ, ഇതാണ് നമ്മളെ പയ്യന്മാർ. ഇതിൽ 2 ഫാസ്റ്റ് ബോളേഴ്സ് അന്നെ കൂട്ടിയിട്ടില്ല. ഈ നടുവിൽ മഷൂനെ തന്നെ ഒട്ടും സ്പീഡില്ലാത്തൊരു ബോളറാണ്. അപ്പോൾ ഓനെ ബാറ്റ്സ്മാനായിട്ട് കൂട്ടിയിരിക്കുന്നു. അതെ, പ്യുവർ ബാറ്റ്സ്മാനാണ്. പ്ലേ ടൈം നിങ്ങളെപ്പോൾ കയറിയതപ്പോ? 1/2 മണിക്കൂറോ? 7 മണിക്ക് ചാടി? ഓ മൈ ഗോഡ്. എന്നാ ചാടിക്കോ, ചാടട്ടെ. ആ പോയി
എടാ തുണി കുറച്ച് നമുക്ക് വൈറലാവണ്ട. വേണ്ട തുണി കുറച്ച് വൈറലാവണ്ട. അല്ലാതെ വൈറലായാൽ മതി. തണുപ്പുണ്ടോ? തണുപ്പില്ല. ഫസ്റ്റ് ആടിയപ്പോ തണുപ്പുണ്ടാവും. മതിയടാ മതി. താങ്ക് യു മതി. കേറിക്കോ അഫ്രീ കേറിക്കോ വീഡിയോ കഴിഞ്ഞ് കേറിക്കോ. ഇനി എൻ്റെ ആവശ്യമില്ല. കേറിക്കോ. ഏത് സ്കില്ലോ? ആ നോട്ടെ സ്കില്ല്. ഇനിയിപ്പോ സ്കില്ല് കിട്ടാതിട്ട് വേണ്ട. ആ സ്കില്ല് സ്കില്ല് കാട്ടട്ടെ. ആ കൊടുക്ക് സ്കില്ല്. അല്ല, എനിക്ക് ഒരു കാര്യം മനസ്സിലായി. നിങ്ങളെ കൊണ്ട് കാണുന്ന പ്രതീക്ഷാട്ടം പൊട്ടായി. നിങ്ങൾക്ക് ക്രിക്കറ്റ് അല്ല, നിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനായിന്ന് പറയുന്നത്. അത് ശരി. എടാ ലോർഡ്സിൽ നിന്നാ ക്രിക്കറ്റ് ടീം നിർത്തിയിട്ട് ഫുട്ബോൾ ടീം തുടങ്ങിയല്ലോ. ഇത്രയും കാലിറ്റകൾ കളിക്കും എന്ന് പറഞ്ഞിട്ട് നാടൊക്കെ കൊണ്ട് നടന്ന് ടൂർണമെന്റും കളിപ്പിച്ചിട്ട് ഇപ്പൊ നമ്മളാരായി? ഇതാവും പെരുങ്കളി. സ്കില്ല് പറഞ്ഞിട്ട് ഫുട്ബോൾ കളിക്കുന്നത്. എടാ ഒരു കാര്യം ചെയ്യും, നാളെ മുതൽ സെവൻസിന് കൊടുക്കാം. അല്ലേ പ്രതീക്ഷയോട് പറഞ്ഞിട്ടേ ലോർഡ്സ് സെവൻസ് പറഞ്ഞ് കൊടുക്കാം. അല്ലേ ഇത് 11 ആളെ കൊണ്ടിടക്കും വേണ്ടല്ലോ. അത് ബെസ്റ്റ് പോകുന്നുണ്ട് എനിക്ക്. അതാകുമ്പോൾ സംഗതി നടക്കും. അപ്പോൾ പൂളിച്ചാട്ടം ഇതൊക്കെ ഒരു വഴിക്ക് അവിടെ അവർ തീർത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് കൂടി ഇറങ്ങിപ്പോയി നമ്മളല്ല ഞാൻ ഫുഡ് കഴിക്കാനാണ് പോണത്. എനിക്ക് രാവിലെ തന്നെ വിശപ്പിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് എനിക്ക് ഭക്ഷണം കഴിച്ചേ പറ്റൂ. അപ്പോൾ ഞാൻ ഫുഡ് എടാ നിങ്ങൾ ഭക്ഷണം കഴിക്കാല്ലേ? അഫ്രിയ ഫുഡ് കഴിക്കാല്ലേ? പോയാ? അവന്മാർ കഴിക്കണില്ല. ഞാൻ പോയി എന്നാൽ ഫുഡ് കഴിക്കട്ടെ. ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയില്ല. അല്ല കിടിലം ഫുഡാണ് കിട്ടിയത്. ഒരു രക്ഷയില്ല. കുക്കാരാന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ന് രാവിലെ കുക്കിനെ കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഒപ്പമുള്ളവർ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. അവരും പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഗെയിം സെൻറ്റർ. ഓക്കെ, ദിസ് ഈസ് ഗെയിം സെൻറ്റർ. ആൻഡ് അതെന്താ റിസപ്ഷനിലുള്ള വഴിയാണ്. ഇതാണ് ഇവിടുത്തെ ഹോട്ടലിലേക്കുള്ള വഴി. അപ്പോൾ ഹോട്ടലിലേക്കുള്ള വഴി ഇങ്ങനെയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഹോൺബിൽ റെസ്റ്റോറൻറ്റ്. ഓക്കെ, ഹോൺബിൽ റെസ്റ്റോറൻറ്റ് എന്നാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹോൺബിൽ റെസ്റ്റോറൻറ്റ്. സ്മോക്കിംഗ് ഫ്രീ സോൺ എന്ന് ഇവിടെ ഒരു ബോർഡുണ്ട്. ഈ ബോർഡ് കണ്ടപ്പോൾ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ഷാനേട്ടൻ ചോദിച്ചത് ഇവിടെ ഫ്രീ ആയിട്ട് സിഗരറ്റ് കിട്ടും സ്മോക്ക് ചെയ്യാമെന്നാണ്. മൂപ്പരെ ഞാൻ പിന്നെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് ദ ഹോൺബിൽ റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ. ഓക്കെ, ഇവിടുത്തെ റെസ്റ്റോറൻ്റാണിത്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് ആണ്. ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ആംബിയൻസ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം കുറേ ഈ പറഞ്ഞ മാതിരി റിസോർട്ടിലും അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കാറുണ്ട്. എനിക്കങ്ങനെ എല്ലായിടത്തുനിന്നും വീഡിയോ എടുക്കണമെന്നൊന്നും തോന്നാറില്ല. ചില സ്ഥലം കാണുമ്പോൾ അഫോർഡബിളായിട്ട് കുറച്ച് അത്യാവശ്യം നല്ല പ്രൈസിൽ അഫോർഡബിളായിട്ട് എല്ലാവർക്കും നിൽക്കാൻ പറ്റും. വന്നിട്ട് അവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്, ഫുഡ് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവരും ഒന്ന് അറിയിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ ചെയ്യേണ്ട പരിപാടി. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ക്രിക്കറ്റ് മാച്ച് വരും. സ്കിപ്പടിച്ച് പോകുന്നവർക്ക് പോയി കാണാം. പിന്നെ ഇവിടെ എന്തോ ഒരു ഓഡിറ്റോറിയം വരുന്നുണ്ട് എന്നാണ് ഞാൻ ഇന്നലെ ഇതെന്താ പണിയെന്ന് ചോദിച്ചപ്പോൾ ഓഡിറ്റോറിയം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഹോസ്റ്റ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടെ. ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ എന്താ ഫുഡ് എന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ദിസ് ഈസ് ഹോൺബിൽ റെസ്റ്റോറൻറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ കയറട്ടെ. ഓക്കെ, വാട്ട്സ് ഇൻ മൈ പ്ലേറ്റ്? ഓക്കെ, ജ്യൂസ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. ഇതെന്താ എഗ് കറി അല്ലേ? എഗ് കുറുമ, ചിക്കൻ റോസ്റ്റ്, റവ ഉപ്മാവ്, ഫ്രൂട്ട്സ്, കപ്പപ്പുഴുക്ക്, പൂരി, ആലു ഭാജി, ദോശ. എന്താ ഫുഡ്?
രാവിലെ തന്നെ പോയി ചാടിയിട്ട് ഗ്രീൻ പീസ് മസാല. ഗ്രീൻ പീസ് മസാല കേസരി ലാസ്റ്റ് കഴിക്കാം. ഇത് പിന്നെ ഞാൻ കഴിച്ച ബ്രെഡും ബട്ടറും ജാമും. അത് കോഫി. ഈ എന്താ എടുത്തേ? ദോശയോ? ദോശ ദോശ മതി. കളി ഇവിടെ കളിക്കരുത്. ഇത് കളിച്ചോ. അങ്ങോട്ട് അങ്ങനെ ഞങ്ങൾ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? യെസ്. ഈ ആദ്യമായിട്ട് കളിക്കുന്നത്? ഗ്രൗണ്ട് കാണുന്നു. ഗ്രൗണ്ട് ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം കേട്ടോ. ഇതാണ് ഗ്രൗണ്ട്. ഞാൻ ഞങ്ങളോട് രാവിലെ പറഞ്ഞു ബ്യൂട്ടിഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് വ്യൂ. ഓക്കെ, ഇങ്ങനൊരു വ്യൂ ഇന്ത്യയിൽ ഒരു ഗ്രൗണ്ടിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദിസ് ഈസ് ദ ബ്യൂട്ടി ഓഫ് കൃഷ്ണഗിരി സ്റ്റേഡിയം. ഇതും കൂടി കാണിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വ്ളോഗ് എടുത്ത് തുടങ്ങിയത് ഗൈസ്. സോ ഇതാണ് നമ്മുടെ ടീം. ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്കി വഴിയെ എന്തെങ്കിലുമൊക്കെ ഇട്ട് പറയാം. കളിയും കാണാം, ബാക്കി കാര്യങ്ങളും നോക്കാം. ഓക്കെ, അങ്ങനെ ടോസ് കിട്ടി ബാറ്റിങ്ങിന് ഇറങ്ങി. ഇതാ ഇറങ്ങുമ്പോൾ ബാറ്റിങ്ങിൽ ഷെഫീഖും ഞാനാണ് ബാറ്റിങ്ങിൽ ഇറങ്ങിയിട്ടുള്ളത്. സോ ബാക്കി ബാറ്റിംഗ് നിങ്ങൾക്ക് ഞാൻ ചെറിയ ക്ലിപ്പായിട്ട് കാണിച്ചു തരാം. വെരി ഫസ്റ്റ് ബോൾ ക്യാച്ച് വിട്ടുകൊണ്ട് രക്ഷപ്പെട്ട്. ഇനി നോക്കണ്ട, ഇനി അടിച്ച് പരത്തും. Excellent six for Saeed. Great shot, Saeed. കൈ മാറിപ്പോയി. താങ്ക് യു. ഇതൊക്കെ നാളെ വീഡിയോയിൽ വരും. സോറി, ഇതൊക്കെ നാളെ വരുണ്ടോ? ഞാനിതൊരു വ്ളോഗാക്കാന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ വഴിയില്ല. നാളെ ഉണ്ടാവും വീഡിയോ. കുഴപ്പമില്ലല്ലോ. ഓക്കെ. ഇന്നത്തെ മാച്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നെഞ്ചിലിറക്കിയ ഒരു ക്യാച്ച് ഇവിടെ ഏകദേശം ഇവിടെയായിട്ട് വരും. പാട് കാണിച്ചു കൊടുക്കണം. അല്ല, അത് ഞാൻ മാൻ ഓഫ് ദ മാച്ച് പറഞ്ഞത്. അഫ്താബ് അടിപൊളി സെറ്റ്. ജിതിൻ, ഇന്നത്തെ മാച്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇല്ല, 2 വാക്ക് പറഞ്ഞിട്ട് പോയാൽ മതി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് മാച്ച് ജയിച്ചിരിക്കുകയാണ്. പ്ലെയർ ഓഫ് ദി മാച്ച് അവാർഡ് ഗോസ് ടു സായി കൃഷ്ണൻ, ലോർഡ് സിഎ മലപ്പുറം. 36 runs from 23 balls and 4 overs, 4 for 15. Come on, Sai. Hey, play. zoom ചെയ് ഫോക്കസ്. ഞാൻ അത് കട്ട് ചെയ്യണ്ടോ? വോയിസ് കട്ട് ചെയ്യണം. Thank you, sir. Thank you, sir.
ഞാൻ ഇതാണ് ഇങ്ങനെ ഞങ്ങളൊപ്പം കളിക്കാൻ അറിയോ നിങ്ങളൊപ്പം കളിക്കാൻ വന്നപ്പോൾ ഞാൻ ബോൾ ചെയ്യണം ഞാൻ ബാറ്റ് ചെയ്യണം ഒക്കെ ഞാൻ ഫസ്റ്റ് ബോള് ഫസ്റ്റ് ബോൾ ക്യാച്ച് വിട്ടോണ്ട് അതൊരു വല്ല കൈ വയ്യടാ നോക്കടാ കൈ പോയടാ നോക്ക് കൈ പോയി നാളത്തെ കളിക്കുക ഇല്ല നാളെ മാച്ച് ഉണ്ട് പക്ഷെ ഞാൻ കളിക്കുന്നു കളിക്കും ഞാൻ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആകെ 11 ആൾക്കാരെ വന്നിട്ടുള്ളൂ അത് നാളെ ഞാൻ വിളിച്ചു വരുത്താം മാച്ച് ജയിച്ചാൽ പിന്നെ പൂളിൽ ഒരു കളിയാണ് ഒരു ടീമിന് നിർബന്ധമാണ് ഇല്ല ഇത് ഞങ്ങളെ നൈറ്റ് ഫുഡ് നമ്മൾ സെക്കൻഡ് ഡേ ആദിത്യ റിസോർട്ടിൽ തന്നെയാണ് നിന്നത്. ഫസ്റ്റ് ഡേ മാച്ച് കഴിച്ചിട്ടുണ്ട്, സെക്കൻഡ് ഡേ ഇവിടെ തന്നെ നിന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഞാൻ കാണിച്ചു കേട്ടോ. ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു മലയണ്ണാനാണ് സാധനം. ഇഫ് ഐ എം നോട്ട് റോങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ രണ്ടാമത്തെ മാച്ചിനല്ലടാ രണ്ടാമത്തെ മാച്ചിനാണ്. ഇന്നും ഞങ്ങൾ ജയിക്കും അല്ലേ? ഇന്ന് ഈ നടന്ന മാച്ചാവുന്നല്ലായിരുന്നു. എന്താ ഏതായാലും എന്നോ മാൻ ഓഫ് മാച്ച് എന്ന് നിങ്ങൾ തന്നെ എടുത്തോളൂ. എന്ത് എനക്ക് ഞാൻ തന്നെ വേണമെന്ന് പിള്ളേർക്ക്. രാവിലെ തന്നെ ഗ്രൗണ്ടിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മാച്ച് ഒരു 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് തോന്നുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ രീതിയിൽ വയനാട്ടിൽ നല്ല രീതിയിലുള്ള മഞ്ഞും സാധനങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇന്നതില്ല. ഞാൻ നമ്മളെ റാഫിക്കാനെ പരിചയപ്പെടുത്തല്ലോ. മിസ്റ്റർ റാഫി നിൽക്കുന്നു. റാഫിക്ക് അവിടെ നിൽക്കുന്നുണ്ട്. മല അപ്പുറത്ത് തന്നെ കാണുന്നുണ്ട്. ബാക്കി ഞാൻ റാഫിക്കാൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. ഈ മൂപ്പരെ പണി ഞാൻ ബ്ലോക്കാക്കിയ അവസ്ഥയാണ് വീഡിയോ എടുത്തിട്ട്. ടൂർണമെൻറ്റ് നല്ല ബോളല്ലെങ്കിൽ നല്ല ബാറ്റ് 10, 30, 25 ബാറ്റിലല്ലാണ്ട് ആരും കളിക്കില്ല. ബോളല്ല അല്ലെങ്കിൽ ബാറ്റങ്ങ് പോയിട്ടില്ല. അതെ, ഒരാളും വരില്ല, ഒരു മനുഷ്യൻ വരും തോന്നില്ല. ഇതൊന്ന് ക്ലിയർ ആക്കി. ഞാനോട് എന്റേതാണല്ലോ. അപ്പോൾ വീണ്ടും ഇന്നും ഞാൻ തന്നെ വേണം. എടാ ഞാനല്ലാതെ നിങ്ങൾക്ക് ആർക്കും കളിക്കാണ്ടോ? ഞാൻ അറിയാണ്ട് 6 ഓവർ കളിച്ചാൽ നിങ്ങൾ. ഞാനൊരു ബംഗാളി ലോഡ്സിന്റെ ഞാൻ വരിക അടിക്കുക. ഞാൻ എന്തായാലേ കൈ പോയിട്ടില്ലേ? കൈ പോയിട്ട് ഒറ്റ കൈ കൊണ്ട് വരെ കളിച്ചിട്ട് ഇതിനെ കുറിച്ച് 2 പോയിട്ട് പറയും. ഇല്ലാതെ ഞങ്ങൾ ലോഡ്സിന്റെ പേര് മാറ്റാൻ പോവാണ്. ഓപ്പണിങ് നമ്മളെ കയറേണ്ടി വരും. പിന്നെ അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ രണ്ടാമത്തെ കളി ജയിച്ചു. വയനാട്ടിൽ ഒരു ദിവസം കൂടി നിൽക്കാൻ പോകണം അല്ലേ? ഓക്കെ ബൈ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിൽ കയറുന്നു, കഴിക്കുന്നു, പോകുന്നു. ഞങ്ങൾക്ക് ഫുഡ് അടി ക്രിക്കറ്റ് കളി അല്ലേ നമ്മളെ മെയിൻ ഫുഡ് കഴി ക്രിക്കറ്റ്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാച്ചും ജയിച്ചു. രണ്ടാമത്തെ മാച്ചൊക്കെ ജയിച്ച് വയനാട് നമ്മളാദ്യം നിന്നത് അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് മാച്ചൊക്കെ ജയിച്ച്. ഇപ്പോൾ ഞങ്ങൾ വേറൊരു പ്രോപ്പർട്ടിയിലെത്തിയിട്ടുണ്ട്. നമ്മളെ ആദിത്യ സ്പാ ആൻഡ് റിസോർട്ട്. അവിടുന്ന് നമ്മൾ മാറി ഇപ്പോൾ വേറൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇവിടെയും പൂളുണ്ട് ഗൈസ്. പൂളാണ് മെയിൻ അല്ലേ? പൂളാണ് ഇവിടുത്തെ മെയിൻ. പിന്നെ ഇത് വയനാട് വരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ പറ്റിയ പ്രോപ്പർട്ടി ആട്ടോ. വളരെ മിനിമലായിട്ടുള്ള കോസ്റ്റേ ഉള്ളൂ. നല്ല വൃത്തിയുണ്ട്. ഈ ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് സാധാരണ റൂം എടുക്കുക അല്ലെങ്കിൽ റൂം കിട്ടുക എന്ന് പറഞ്ഞാൽ വൺ സീനാണ് ഇത്. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. മിനിമം റേറ്റിൽ കിട്ടും. നല്ല ഹൈജീനിക്കാണ്. പൂളുണ്ട്. റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. കിടിലൻ സെറ്റപ്പാണ്. പിന്നെ ബാർബിക്യൂ ചെയ്യാൻ മോഡിൽ. പിന്നെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ടായി. ഞാൻ പിന്നെ കാണിച്ചു തരാം. ഞങ്ങൾ നൈറ്റ് ബാർബിക്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം. പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും സാധനങ്ങളൊക്കെ ഈ പ്രോപ്പർട്ടീനെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് അടിയിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷൻ്റെ ഡീറ്റെയിൽസും വെച്ചിട്ടുണ്ട്. അതും കൂടി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മാച്ചിന് വന്നപ്പോൾ സ്റ്റേ ചെയ്ത് നമ്മുടെ ആദിത്യ നാച്ചുറൽ റിസോർട്ട്സിൻ്റെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഹെൽപ്ഫുൾ ആവും. സോ വയനാടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ നിന്ന് സ്റ്റേ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റും. സോ അതിൻ്റെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സോ നമ്മൾ ആബിദ് ബ്രോ ഉണ്ട് ഒപ്പം. ഹലോ, ഹായ്. അപ്പോൾ എങ്ങനെയാണ് ലൈക്ക്
ഇതിപ്പോ നമ്മളൊരു 2 ബെഡ്റൂമിന്റെ വില്ലയാണ്. അതെ, ഞങ്ങൾ നിന്നത് ഇങ്ങനത്തെ അങ്ങനത്തെ ഒരു വില്ലയായിരുന്നു. അതെ അതെ. ഇതില് നമ്മൾക്കുള്ളത് 2 ബെഡ്റൂം, അതിലൊന്ന് താഴെയും ഒന്ന് മേലെയും. കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് റൂം ഉണ്ട്, ഡൈനിങ് ഹാളുണ്ട്, മുകളിൽ ഡൈനിങ് ഹാളുണ്ട്. റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. ഞങ്ങൾ 3 ആളാണ് ഒരു ബെഡ്റൂം പോയത്. സോ നല്ല സ്പേഷ്യസ് ആണ്. ടോയ്ലറ്റ് ആണെങ്കിലും നല്ല കിടിലൻ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങനെ സ്റ്റെയർ ചെയ്ത് ഒരു വർക്ക് ഏരിയ പോലെ എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിലൊക്കെ ഒരു ഡൈനിങ് ഫുഡ് കഴിക്കാനൊക്കെ ആവശ്യമുള്ള ഫുഡ് വേണമെങ്കിലും ഇവിടെ എത്തിച്ചു കൊടുക്കും. ഓക്കെ, നെക്സ്റ്റ് റൂം. പിന്നെ ഇതിൽ നമുക്ക് വരുന്നത് ഒരു ബാൽക്കണി വരുന്നുണ്ട്. ബാൽക്കണി വരുന്നുണ്ട്. എല്ലാം നമ്മൾക്ക് ഒരു ഫോറസ്റ്റ് വ്യൂ ആണ് കിട്ടുന്നത്. അതിന് ആംബിയൻസ് ഞാൻ രാവിലത്തെ ഒരു വീഡിയോ ഞാൻ വെച്ചിട്ടുണ്ട്. മങ്കീസ് കുറേ എണ്ണം അതിൻ്റെ മുകളിൽ വന്നിരിക്കുന്നത്. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. സെറ്റാണ്. കാരണം രാവിലെ തന്നെ ഭയങ്കര ആ ഒരു വൈബ് കിട്ടുന്നുണ്ട്. കാരണം ഈ സമ്മറിലാണെങ്കിലും നമുക്ക് ആ ഒരു ആംബിയൻസ് കറക്റ്റ് മനസ്സിലാവുന്നു. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് സീസണും കൂടി ആകുമ്പോൾ നല്ലൊരു വൈബ് കിട്ടും. കറക്റ്റ് ഒരു ഫോറസ്റ്റിന്റെ ആംബിയൻസിലാണ്. ഇത് പ്രോപ്പർട്ടിന്റെ മൊത്തത്തിലുള്ള ഒരു ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഒരു 10 ഏക്കറിലാണ് പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതിൽ നമ്മൾക്ക് സിംഗിൾ ബെഡ്റൂമിന്റെ വില്ലയും ഉണ്ട്, അതേപോലെ തന്നെ 2 ബെഡ്റൂമിന്റെ വില്ലയും ഉണ്ട്. സിംഗിൾ ബെഡ്റൂം കപ്പിൾസിനും അതേപോലെ തന്നെ ഡബിൾ ബെഡ്റൂം ഫാമിലീസിനും ബാച്ചിലേഴ്സിനും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോമൺ ആയിട്ടുള്ള ഫെസിലിറ്റികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോന്ന് കാണിച്ചിട്ടുണ്ടാവും. പ്ലേ ഏരിയ ഉണ്ട്, പിന്നെ അതേപോലെ സ്വിമ്മിംഗ് പൂള്, റെസ്റ്റോറൻറ്റ്, ജിമ്മ്, ആയുർവേദിക് സ്പാ, പിന്നെ കോൺഫറൻസ് ഹാള്, പിന്നെ കൾച്ചറൽ സെൻറ്റർ, ഇൻഡോർ ഗെയിം സെൻറ്റർ, പിന്നെ രാത്രി നമ്മളെപ്പോഴും ക്യാമ്പ് ഫെയർ ഇടും. ഇതൊക്കെയാണ് നമ്മളൊരു ഗസ്റ്റിന് പ്രൊവൈഡ് ചെയ്യുന്നത് ഫെസിലിറ്റികൾ. ആദിത്യ എന്ന് പറഞ്ഞാൽ വൈത്തിരിന്ന് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ. അതാണ് ഞാൻ സീരിയസ്ലി എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് അതാ. കാരണം ശരിക്ക് പിന്നെ വയനാട്ടിലേക്ക് വരുന്ന പിന്നെയും സുൽത്താൻ ബത്തേരിയിലേക്കും പിന്നെ മാനന്തവാടിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഓടണം. കാലിക്കറ്റിലേക്ക് വീണ്ടും ഓടുന്ന പോലെയാണ്. ഇത് ജസ്റ്റ് വന്ന് കയറുമ്പോൾ തന്നെ ടൗൺ വൈത്തിരി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ ഒരുപാട് ഞാൻ കുറേ റിസോർട്ട്സിലും അതിലൊക്കെ പോയി അപ്പോൾ നിൽക്കുന്ന സമയത്തൊക്കെ ഒന്നിലേക്ക് പറ്റ കാട് കയറി പോകണം, ട്രക്കിങ് പോലെ വണ്ടിയും കൊണ്ടൊക്കെ ഒരുപാട് ദൂരം പോകണം. ഇപ്പോൾ ഇൻ കേസ് നമുക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ടൗണിൽ പോകണം എന്ന് തോന്നിയാലും ഭയങ്കര സുഖം. വൈത്തിരി ടൗൺ അടുത്താണ്. അപ്പോൾ അത് ഒരു ഭയങ്കര സുഖമുള്ള. നമ്മളിവിടുത്തെ ഒരു മരങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആ ഒരു ഫോറസ്റ്റിന്റെ എല്ലാ റോ അങ്ങനെ തന്നെ കീപ്പ് ചെയ്ത്. ഇപ്പം ഇവിടെ തന്നെ കണ്ടില്ലേ ചുറ്റും ഫുള്ളൊരു ഫോറസ്റ്റ്. പിന്നെ അതേപോലെ തന്നെ സുഗന്ധഗിരി മലയാണ് നമ്മൾക്ക് കാണുന്നത്. സുഗന്ധഗിരി മലന്റെ ഒരു വ്യൂ ആണ് നമ്മൾക്ക് കിട്ടുന്നത്, എല്ലാ ബാൽക്കണിയിൽ നിന്നും കിട്ടുന്നത്. മെയിനായിട്ട് ബാച്ചിലേഴ്സിനും ഫാമിലീസിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ആ വില്ലകൾ ചെയ്യുന്നത്. അല്ല, ഒരു വില്ല എടുത്തു കഴിഞ്ഞാൽ 2 ഫാമിലിക്ക് ഫ്രണ്ട്സ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ 2 ഫാമിലിക്ക് സുഖമായിട്ട് 2 ബെഡ്റൂം ഉണ്ട്. സിംഗിൾ ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് നിൽക്കാം, 2 ബെഡ്റൂം അങ്ങനെ വന്ന് നിൽക്കാം. നിങ്ങൾക്ക് എത്ര പേര് ഒറ്റയടിക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും? ടോട്ടല് 60 വില്ലകളുണ്ട്. 60 വില്ല ഉണ്ട്. അതിൽ റൂംസിന്റെ എണ്ണം നോക്കുമ്പോൾ ഒരു 75 അബവ് റൂംസ് ഉണ്ട്. ഒരു 10-100 ഒരു 200-250 പേരൊക്കെ നമ്മള് പിന്നെ അക്കോമഡേറ്റ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളിപ്പോ ഒരു ഓഡിറ്റോറിയം വരുന്നുണ്ട് 250 പേർക്കുള്ള. അപ്പൊ വലിയ ഫംഗ്ഷൻ എടുക്കാൻ വേണ്ടിട്ടൊക്കെ മാരേജ് പോലത്തെ ഫംഗ്ഷൻസ് ഒക്കെ മാരേജ് ചെയ്യലുണ്ട്. അതേപോലെ തന്നെ പിന്നെ വലിയ മൾട്ടിനാഷണൽ കമ്പനികളെ ഫംഗ്ഷൻ എടുക്കലുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് ആ സിംഗിൾ ബെഡ്റൂമുള്ള വില്ലിയും കൂടിയും കാണിച്ചു തരാം. ആൻഡ് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. വയനാട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ പറ്റും, നല്ലൊരു ആംബിയൻസിൽ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും ഒരു അടിപൊളിയായിട്ട് ഞാൻ തോന്നിയിട്ടുള്ളത് എനിക്ക്. അല്ലെങ്കിൽ ഞാൻ ചുമ്മാ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണം നമുക്ക് എപ്പോഴും. കാരണം നമ്മളെ കയ്യിൽ അത്ര പോക്കറ്റിൽ സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരെ പോഷായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി നിൽക്കാൻ പറ്റുള്ളൂ. ഞങ്ങളിപ്പോൾ തന്നെ ഞങ്ങൾ ടീമായിട്ട് വന്നാൽ, ക്രിക്കറ്റ് ടീമായിട്ട് വന്നാൽ അപ്പോൾ അറിയാലോ, പിള്ളേരാണ്, ബാക്കി നമ്മളെല്ലാവരുമാണ് എല്ലാം ചെയ്യുന്നത്. സോ പിന്നെ അതേപോലെ നമ്മൾ ഇത്രയും ഫെസിലിറ്റിയോട് കൂടെ നല്ലൊരു ബഡ്ജറ്റ് റേറ്റിനാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. അതപ്പോൾ ഞാൻ പറഞ്ഞു, കാരണം നമുക്ക് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. മറ്റേത് എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും ഓപ്ഷൻസ് തപ്പി നിർത്തിയിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ,
നേരെ പോയിട്ട് ഏതെങ്കിലും ഒരു ലോഡ്ജിൽ കയറി താമസിക്കും. അതെ അതെ അതെ. നമ്മുടെ റിസോർട്ട് എന്ന് പറയുമ്പോൾ അതിൽ ഇത്രയും എല്ലാ ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിംഗിൾ ബെഡ്റൂം വില്ല. സിംഗിൾ ബെഡ്റൂം വില്ലയാണിത്. ലിവിംഗ് റൂമാണ്. ടോപ്പിലൊരു ലിവിംഗ് റൂം, പിന്നെ നമ്മുടെ ബാൽക്കണി. ഓക്കെ. ബാൽക്കണി ഇവിടെ നല്ല വ്യൂ അല്ല താഴത്തേക്ക്. അതെ. അതൊക്കെ ഇങ്ങനെ സിംഗിൾ, അതൊക്കെ പുതിയത് വർക്ക് എടുക്കുക അല്ലേ? ഓക്കെ. ഇനി താഴെയാവും ബാക്കി. ബെഡ്റൂം താഴെ. കപ്പിൾസിനൊക്കെ കൊടുക്കണമില്ല. ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ? ഇതാണ് ബെഡ്റൂം. ഇത് സിംഗിൾ ബെഡ്റൂം. അത്. ഓക്കെ. ഇങ്ങനത്തെ എത്ര റൂംസ് ഉണ്ട്? ഇങ്ങനത്തെ നമുക്കൊരു 10-20 വില്ല ഉണ്ടല്ലോ. വില്ലകളാണ് ഒക്കെ ഇൻഡിവിജ്വൽ വില്ലകളാണ്. ഓക്കെ. മിറർ, ക്യാമറമാൻ, സീക്രട്ട് ഏജന്റ്. ഒരു കപ്പിളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് സെറ്റാണ്. ഇവിടെ കുറേ ഫ്രണ്ട്സുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മറ്റേ റൂംസ് ആയിരിക്കും, 2 ബെഡ്റൂം ആയിരിക്കും. നമ്മളിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഒരു കുട്ടി അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് സെറ്റാണ്. പെർഫെക്റ്റ് സാധനമാണ്. കറക്റ്റ് സെറ്റാണ്. നമുക്ക് ഓവർ സ്പേഷ്യസ് ആയി കഴിഞ്ഞാലും വിഷയമാണ്. ഇങ്ങനെ ഇരിക്കുന്ന രസം. ഓവർ സ്പേഷ്യസ് ആയ പിന്നെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പ് മാതിരിയാവും. ഓക്കെ. അപ്പോൾ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മുടെ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളെന്ത് ചെയ്യുക, വയനാട് ഭാഗത്ത് വരുന്നവർ ആക്സസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. വൈത്തിരി ടൗണ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു ടേൺ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് വൈത്തിരി ടൗണിൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും? 3 കിലോമീറ്ററേ ഉള്ളൂ. അകത്ത് 3 കിലോമീറ്റർ അകത്ത് വന്നാൽ തന്നെ നിങ്ങൾക്കൊരു ഫോറസ്റ്റ് ആംബിയൻസിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ടൂറൊക്കെ പോകുന്നവർക്ക് നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല പ്രൈസിങ്ങിൽ നമുക്ക് ഓഫറൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റില്ലേ? ഓഫർ പ്രൈസ് നമുക്ക് ഇപ്പോൾ ഇടയ്ക്ക് വരലുണ്ട്. അത് നമ്മള് പിന്നെ ഇപ്പം പ്രൈസ് പറയാത്തത് ഓരോ ടൈമിൽ മാറും. സീസണും ഇതൊക്കെ വെച്ചിട്ട് മാറും. നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഓക്കെ. അപ്പോൾ പെരുന്നാൾ ടൈമൊക്കെ വരുന്നത് മാക്സിമം നമ്മുടെ ചുരം കയറി വരുന്ന കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ വരുന്നവർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുമല്ലേ? ഓക്കെ. അപ്പോൾ ബാക്കി ക്രിക്കറ്റ് കാണാൻ. റിസോർട്ടിൽ സ്പാ ഫെസിലിറ്റീസും ഉണ്ട്. സോ അതിന് സെപ്പറേറ്റ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. സ്പാ ഡീൽ ചെയ്യുന്നതും സെപ്പറേറ്റ് പുറത്തുനിന്ന് ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ നമ്മുടെ റിസോർട്ടിൽ നമ്മൾ നേരത്തെ നമ്മുടെ സ്പാ ചെയ്യുന്ന ചേട്ടൻ ക്ലിൻ്റ് എന്ന് പറഞ്ഞ ചേട്ടനെ നമ്മൾ നേരത്തെ ഒരു വിഷ്വൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ തന്നെയാണ് സ്പാ നടത്തുന്നത്. അപ്പോൾ ചേട്ടാ എത്ര കാലമായി? 15 വർഷമായിട്ട് ഈ ഫീൽഡിൽ. ഓക്കെ. അപ്പോൾ ഇവിടെ എത്രയായി? 4 വർഷമായിട്ട്. ഓക്കെ. അപ്പോൾ എല്ലാ തരം ട്രീറ്റ്മെൻറ്റും? മസാജ്, കളരി, തായ്, എല്ലാ മസാജും ഉണ്ട്. പിന്നെ പെഡിക്യൂർ, മെനിക്യൂർ എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ. മെനിക്യൂർ, പെഡിക്യൂർ ട്രീറ്റ്മെന്റ്സ് എല്ലാം ചെയ്യുന്നുണ്ട്. ട്രീറ്റ്മെന്റ് ഉണ്ട്. ശിരോധാര, കിഴികൾ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള ഓയിൽസും കാര്യങ്ങളൊക്കെ ചേട്ടൻ എല്ലാം നമ്മൾ മേടിക്കുന്നതാണ്. നല്ല കമ്പനികളുണ്ടായിട്ട് ഇങ്ങനെ മേടിക്കും. ചേട്ടൻ വയനാട് തന്നെയാണോ വീട്? വയനാട് തന്നെ. ഇവിടെ തന്നെ സ്ഥലത്താണ് വീട്. ഓക്കെ. അപ്പോൾ പുറത്തുനിന്നുള്ള ആളുകൾക്കും വരാൻ പറ്റും? ഇവിടെ താമസിക്കാതെ പുറത്തുനിന്ന് വന്ന് ചെയ്യുന്നവരുണ്ട്. പുറത്തുനിന്ന് വന്ന് ചെയ്തിട്ട് പോവാം. ഇവിടെ താമസിക്കുന്നവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഒരേ റേറ്റ് അല്ലേ? താമസിക്കുന്നവർക്കും പുറത്തുനിന്ന് വരുന്നവർക്കും സെയിം റേറ്റ് തന്നെയാണ്? ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ അടിയിൽ കൊടുക്കാം. ഓക്കെ. ഓക്കെ. അസോസിയേഷൻ സെക്രട്ടറി പ്രസിഡന്റോ ഒക്കെയാണ്? അല്ല അനക്ക് പറ്റുമോ? പറഞ്ഞ പണി നടക്കുമോ? നടക്കൂല. വെരി ബാഡ്. കളിക്കാൻ പോണത് ലാലുവിന് വേണ്ടിയിട്ടാണ്.
ക്യാമറയുടെ പിന്നിൽ ലാലു. ഇവിടെ തന്നെ കാണിച്ചില്ലല്ലോ ഈ മൊത്തം വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മളെ ലാലുവാണ് ഫുൾ വീഡിയോസിന് സഹായിച്ചത്. എടാ എൻ്റെ ഇൻസ്റ്റ ഐ ഡി പറഞ്ഞോ. എൻ്റെ ഷുഹാൻ21 ഒന്ന് സ്പെല്ലിംഗ് കൂടി പറഞ്ഞോ. SHUHAN പിന്നെ 21. ഓക്കെ. ഇതിനിടെ വര കുത്ത് കുറി അടിയിലാവുള്ളൂ. ഞാൻ തന്നെ ഉള്ളൂ ഷുഹാൻ എന്നുള്ളതോ മാത്രമേ ഉള്ളൂ. ഓക്കെ. ഇതാ മഷു എന്നൊരു ക്യാച്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ ക്യാച്ച് എടുത്തിട്ടാ മിസ്റ്റർ മഷൂദ് 2 ദിവസം മുമ്പ് റിസോർട്ടിൽ ഇരുന്നിട്ട് ഫ്രൂട്ട്സ് എഗ് ഒക്കെ കഴിച്ചിരുന്നത് ഇപ്പൊ കഞ്ഞിയാണോ കുടിക്കണേ? ഫ്രൈഡ് റൈസ്. അതെ ഇനി നാടനല്ലേ അങ്ങോട്ട്. ഓക്കെ വെച്ചോളൂ. ഞങ്ങള് വയനാട് നമ്മുടെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റ് റോഡിലുള്ള വനിതാ മെസ്സിലാണുള്ളത് അല്ലേ? ലക്ഷറി റിസോർട്ടും ലക്ഷറി ഫുഡും. അപ്പൊ അതിനും ലക്ഷറി ഫുഡും സെറ്റാണ് ഞങ്ങള്. നല്ല കിടിലൻ നെയ്യപ്പം, ഒന്നും പറയല്ല. ഒരു രക്ഷയില്ലാത്ത നെയ്യപ്പം ഉണ്ടോ? ഞാൻ അടുത്ത കാലത്ത് കഴിച്ചതിന് ഏറ്റവും നൈസ് നെയ്യപ്പമാണ്. അപ്പോൾ നല്ല കിടിലൻ നെയ്യപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കളിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ പൂളിൽ പോയി ചാടുന്നു. വൈകുന്നേരം തുറമുഖം കാണാൻ പോകും. നിങ്ങൾ ഇങ്ങനത്തെ ലൈഫാണ് ഇനി. ഏതാണ്? ചെറിയ ചെറിയ ലൈഫാണ് ഞങ്ങൾക്ക്. പൈസ കഴിഞ്ഞു തുടങ്ങി. ലോ ബഡ്ജറ്റ്. ഇനി കളി ജയിക്കണം. അപ്പൊ പിന്നെന്താവും? കളി ജയിക്കും പിന്നെന്താവും? പിന്നെ ഞങ്ങൾ താഴും. പിന്നെ ഫൈനലിലെത്തി ഞങ്ങൾ പൈസ വാങ്ങുമ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങൾ റിസോർട്ട് എടുക്കും. വീണ്ടും താമസിക്കും. വീണ്ടും ഞങ്ങൾ ലോലയിൽ പോകും. ഈ വലിയ ടൂർണമെന്റ് മാത്രമേ ഓൾ ഇന്ത്യ അമേരിക്ക അപ്പോൾ നമ്മളെ 4ാമത്തെ കളി അവിടെ തോറ്റു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തൗഫീഖ് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. മഷൂദ്, ഇന്നത്തെ കളിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരു ടൂർണമെന്റിലെ 4 കളി നമ്മൾ ജയിച്ചു അല്ലേ? 3 കളി ജയിച്ചു. 4ാമത്തെ കളി പൊട്ടി ഒരു റണ്ണിന്. അതായത് ഇന്നത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂഷ്യലായിരുന്നു. ഞങ്ങൾ ഏകദേശം 155 ചേസ് ചെയ്യുമ്പോൾ അല്ലേ 143 ചേസ് ചെയ്യായിരുന്നു. 150 കഷ്ടം. ഓക്കെ, താങ്ക് യു. അപ്പോൾ 143 ചേസ് ചെയ്യുമ്പോൾ കളി ഡ്രോ ആയിട്ട് സൂപ്പർ ഓവറിൽ ഞങ്ങൾ ഒരു 4 റണ്ണാണ്. അങ്ങനെ ഞങ്ങൾ തോറ്റു. അപ്പോൾ തോറ്റ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഫുഡിൽ തീർക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വയനാട്ടിനോട് വിടപഴയാണ്. വയനാട് വന്നിട്ട് 4-5 ദിവസമായി. ഒരു കളി ജയിക്കുമെന്ന് വിചാരിച്ചു 3 കളി ജയിച്ചു തന്നു. സോ അടിപൊളി, നല്ല ട്രിപ്പായിരുന്നു.